ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തന്നെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ. അതെ, അപ്പൊ നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ട്രാവൽ വീഡിയോ ആണിന്ന്. നമ്മുടെ ഏകദേശം കോട്ടയത്തുകൊണ്ട് 20 കിലോമീറ്റർ ദൂരമുള്ള ഇവിടുന്ന് അരുവിക്കുഴി എന്നൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അപ്പൊ അങ്ങോട്ടാണ് നമ്മുടെ ഫസ്റ്റ് യാത്ര. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈക്കിളാണ്. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സൈക്കിളാണ് നമ്മൾ ഇത്രയും കിലോമീറ്റർ പോകാൻ പോകുന്നത്. അപ്പൊ എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ യാത്രയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ മണർകാട് എത്തി. ഇനി മണർകാട് നിന്ന് പാമ്പാടിയിലേക്കാണ് നമുക്ക് പോകണ്ടേ. ഏകദേശം ഇവിടുന്ന് ഒരു 10-11 കിലോമീറ്ററോളം ഉണ്ട് പാമ്പാടിയിലേക്ക്. ഇപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് പോരുന്ന വഴിക്കാണ് നമ്മുടെ സൈക്കിളിന് കാറ്റ് ശക്കൽ ഒന്ന് കുറഞ്ഞു പോയി. അപ്പൊ എന്തായാലും അത് ഫില്ല് ചെയ്യാൻ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും നമ്മള് പുറകിലത്ത് വെയിൽ കാറ്റടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇച്ചിരി കുറവ്, ഫ്രണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പോ ഏകദേശം ഒരു 3 കിലോമീറ്ററോളം നമ്മളിപ്പോ കവർ ചെയ്തു. അപ്പൊ ഇനിയിപ്പോ മണർകാട് വന്ന്, ഇപ്പൊ നമ്മള് മണർകാടാണ് നിൽക്കുന്നത്, മണർകാടിയാ പാസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ഇനി പാമ്പാടിയിലേക്ക് പോയി. ഇനിയിപ്പോ 7 കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ഉടനെ കവർ ചെയ്യും. അങ്ങനെ നമ്മളതേ പാമ്പാടിയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരുവിക്കുഴിയോടുള്ള ആ ഒരു വഴി നമുക്കിവിടെ ആരുടെയും ചോദിച്ചാൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്നും ചോദിച്ചാൽ നമുക്ക് ഇനി പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെയാണ് നല്ല രീതിയിൽ തന്നെ മഴയുണ്ട്. പിന്നെ മഴ നമുക്കൊരു തടസ്സമല്ല. ഇപ്പോൾ നമ്മൾ കൃത്യം വഴി നമുക്ക് മനസ്സിലായത് ഈ പോകുന്ന ഈ ഓട്ടോ സ്റ്റാൻഡ് തൊട്ട് ഈ കാണുന്ന ഭാഗമാണ് ഒരു സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇടത്തോട്ടൊരു കയറ്റമുണ്ട്. അതുവഴിയാണ് നേരെ നമ്മുടെ അരുവിക്കുഴിയോട്ടുള്ള വഴി. അപ്പോൾ അതുവഴി അത് വെച്ചാൽ നല്ല കയറ്റമാണ്. അപ്പോൾ അതുവഴി നമുക്ക് കയറി പോകാൻ. അവിടുന്ന് പിന്നെ അരുവിക്കുഴിയിലേക്ക് പോകണമെങ്കിൽ 3 കിലോമീറ്ററും കയറ്റമുണ്ടെന്നാണ് പറയുന്നത്. അവര് പറയുന്ന സൈക്കിളെ പോകാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അതെ, നമ്മള് തെളിയിച്ചു കൊടുക്കും നമുക്ക് സൈക്കിളെ പോകാൻ പറ്റുമെന്ന്. അവര് പറയുന്നത് സൈക്കിളെ പോകാൻ പറ്റത്തില്ല. കാര്യം 6 കിലോമീറ്റർ ഇടുന്ന ഭയങ്കര കയറ്റമാണ്. 6 മിനിറ്റ് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ജംഗ്ഷന്റെ പേര് പറഞ്ഞു മറന്നുപോയി. അവിടുന്ന് അരുവിക്കുഴിയിലേക്ക് പോകണമെങ്കിൽ 3 കിലോമീറ്റർ ഉണ്ട്. അവിടെയും കേറ്റാന്ന് പറഞ്ഞു. ബൈക്ക് വല്ല നോക്കാൻ വരാം, കൊറേ ചവിട്ടി മടുക്കൂലോ എന്നൊക്കെ ഭയങ്കര നെഗറ്റീവ്. നമ്മളെ തെളിയിച്ചു കൊടുക്കാ. അതെ, എന്തായാലും അവിടെ ചെന്നിട്ടേ കാര്യമുള്ളൂ. പറയുന്നത് ശരിയാണ്, മൊത്തം കേറ്റമാണ് അങ്ങോട്ട്. പിന്നെ എന്തായാലും കേറ്റം നമുക്കൊരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ ഇതിനകത്ത് സഹിക്കാൻ മേലാത്ത മഴയാണ്. മൊത്തം എന്നെ വലിയ മഴയൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽക്കുകയാണ്. അപ്പൊ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ചാറി ചാറി ബ്രേക്ക് ശകലം കിട്ടാതെ വരുന്നുണ്ട്. ഈ ടയർ ഇങ്ങനെ നനഞ്ഞോണ്ട്, ആ അതെ, ടയർ നനഞ്ഞുകൊണ്ട് ഇങ്ങനെ ബ്രേക്ക് ഇട്ട സാറെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളൊരു വളവിന്റെ ഇവിടെ വന്ന് നിൽക്കുവാണ്. ഇവിടുന്ന് എങ്ങോട്ടാ പോണെ ഞങ്ങൾ കൃത്യം അറിയത്തില്ല. പറയുന്നുണ്ട് ഇവിടുന്ന് ഈ വഴി പോണതാണ് ഗൂഗിൾ അമ്മച്ചി പറയുന്നത്. അപ്പൊ ഇതേ ഞങ്ങൾ അങ്ങ് പോവാണ്. ആരെയും കാണുമോ നമുക്ക് ചോദിക്കായിരുന്നു.
അപ്പൊ ഇവിടെ ഒരു കേറ്റം കേറി ഇറങ്ങി വരുമ്പോ അടുത്തൊരു കേറ്റം, ഈ കേറ്റത്തോടെ കേറ്റം ഇപ്പൊ അങ്ങോട്ട്. അപ്പൊ നമ്മളിപ്പൊ അങ്ങോട്ട് തള്ളി പോകാനേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല. എന്തായാലും ഗൂഗിൾ അമ്മച്ചി പറയാതെ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. ഗൂഗിൾ അമ്മച്ചിയുടെ വാക്കായിട്ട് നമ്മള് അയിത്തായിട്ട് പൊക്കോണ്ടിരിക്കുക. അടുത്ത ഇവിടെ നിന്ന് ഒരു പുളിങ്ങോട് എന്ന സ്ഥലമുണ്ട്, അത് ഇവിടെ നിന്ന് ഇപ്പം ഏകദേശം ഇനി 1 kilometer കൂടെ ഉണ്ട്. എന്തായാലും ഇപ്പം നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ രീതി ഇപ്പം മഴയുണ്ട്. എന്തായാലും നമുക്ക് മഴ വന്നൊരു കുഴപ്പമല്ല, പക്ഷേ ഒരു ഭയങ്കര ഫീലാണ് കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട് മനസ്സിനെ. കാരണം ഒന്നത്തെ കാര്യം വെച്ചാൽ നമ്മൾ ഈ മഴയും സൈക്കിളും ഒക്കെ ഭയങ്കര ഫീല് തന്നെയാണ് സൈക്കിളായി യാത്ര ചെയ്യാൻ തന്നെ. അത് നമ്മൾ എത്രമാത്രം പറഞ്ഞ് അതിന് ഭംഗി വരുമോന്ന് അറിയത്തില്ല. അത് തന്നെ അതിൽ യാത്ര ചെയ്താലേ അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ പുളിങ്ങോട് സ്ഥലം വരെ എത്തിയേക്കാണ്. ഇവിടെ ഏകദേശം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കുറച്ച് കാണാൻ. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പം കുറച്ചുകൂടെ പോയാൽ മതി എന്നാണ് നമ്മളോട് ചോദിച്ചപ്പോൾ അറിഞ്ഞത്. ഇനിയിപ്പോൾ ഏതും ശകലോടെ പോകാനുള്ളൂ. അപ്പോൾ നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളിങ്ങ് പോകുന്ന വഴിക്കാണ് ചെറിയൊരു വെള്ളച്ചാട്ടം സൈഡിൽ. അപ്പോൾ എന്തായാലും ഇത്രയും ചവിട്ടി വന്ന ഒരു സ്ഥിതിക്ക് ഞങ്ങൾ ക്ഷീണം തീർക്കാൻ വേണ്ടി ഇവിടെ കുറച്ചേ ഞങ്ങളവിടെ നിന്ന്. കൂരപ്പട എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഇനി ഒരു 3 kilometer കൂടി ഉണ്ട്. അപ്പൊ ഇനി മൊത്തം ഇറക്കാന്നാ പറഞ്ഞത്. ഇത് കൂരപ്പട എന്ന് പറയുന്ന ജംഗ്ഷൻ ആണ്. ആ ഇറക്കം ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് ലെഫ്റ്റും റൈറ്റും ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ അരുവിക്കുള്ളിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി അധിക ദൂരവും കാര്യങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് എന്തോ കിലോമീറ്റർ കൂടി ഉള്ളൂ. അപ്പോൾ എന്തായാലും അതുകൂടെ നമ്മളെങ്ങനെയും കവർ ചെയ്യാമെന്നേ ഉള്ളൂ ഇപ്പോൾ നമ്മുടെ മനസ്സിൽ. ഓക്കെ, പോകുന്ന വഴിക്ക് തന്നെ ഈ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊരു മാറ്റമില്ല, മഴ വരും പോകും. എന്തായാലും അത് നമുക്കൊരു തടസ്സമല്ല, എന്തായാലും കൃത്യ ഒരു ഫീലാണ്. കാരണം നമ്മൾ ഈ പോകുന്ന വഴിക്ക് ആൾക്കാർക്ക് ചോദിച്ചു ഈ മഴയത്ത് ഈ സൈക്കിൾ എങ്ങോട്ടേ പോകുന്നേ, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് മഴയും കാര്യങ്ങളും ഒന്നും ഒരു തടസ്സമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ മഴയാണെങ്കിൽ പോലും നമുക്ക് യാത്ര ചെയ്തേക്കാം എന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ച് ഈ പരിപാടിക്ക് ഇറങ്ങിയത്. എന്തായാലും കൃത്യ ഒരു വൈബാണ്, കൃത്യ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ അത് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്ക് അറിയത്തില്ല. ഇങ്ങനെ നമ്മളിങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇവിടെ ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്. ഈ ജംഗ്ഷൻ്റെ പേര് ഇരുത്തുപുഴ എന്നാണ്. ഇവിടെ അങ്ങോട്ട് കുറച്ച് കയറി കഴിയുമ്പോൾ ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ചുകൂടെ നമുക്ക് പോകാനുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞൊരു പാലം. ഈ പാലത്തിൻ്റെ പേര് ഇരുത്തുപുഴ എന്നാണ് ഈ ഒരു ജംഗ്ഷനും ഈ പാലം കൂടിയൊക്കെ പറയുന്നത്. നമ്മൾ ഈ ഇറക്കിറങ്ങിയ വന്ന് ഇവിടെ നിന്ന് നേരെ നമുക്ക് പോകണം. ഇത് പള്ളിക്കത്തോട് കൂരാലി എന്നൊക്കെ റോഡാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് നേരെ പോകണം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നറിയാം മുഴുവൻ റബ്ബറാണ്. അപ്പോൾ നല്ല ഫീലാണ് കേട്ടോ, നല്ലൊരു തണുപ്പുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകാൻ കേട്ടോ, ഒരു പുതിയ ഫീല് തന്നെയാണ്. അങ്ങനെ നമ്മൾ അരുവിക്കുഴി എത്തിച്ചേർന്നു. നമ്മുടെ സൈക്കിൾ ഇവിടെ നിന്ന് സേഫായിട്ട് വെക്കാനേ ഉള്ളൂ. അപ്പോൾ രണ്ടുമൂന്ന് കടയിലൊക്കെ ചോദിച്ചപ്പോൾ ഒരു കടയിൽ സമ്മതിച്ച് അവിടെ സൈഡിൽ സൈക്കിൾ വെച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇവിടെ സൈക്കിൾ ആ ഗേറ്റേ വെച്ച് നമ്മൾ പൂട്ടിയിടുവാണ്. അതായപ്പോൾ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് സൈക്കിൾ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന സമയത്ത് ചിലപ്പം സൈക്കിൾ കണ്ടെന്ന് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ സൈക്കിൾ പൂട്ടിയിട്ടാണ് സേഫായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറി പോവാണ്. ഇവിടെ കയറി പോകുന്ന സമയത്ത് രണ്ട് പാലം കാണുന്നുണ്ട്. ഇവിടെ രണ്ടിങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്ത്, അപ്പോൾ അത്യാവശ്യം നല്ല ആളുകളുണ്ട് ഇപ്പോൾ കേട്ടോ. നമ്മളിങ്ങനെ കയറി പോവാണ്. അപ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്. അവിടെ നിന്നൊക്കെ എന്തെങ്കിലും പാസ് എടുക്കണം. അതിലൂടെ കയറിയാണ് താഴോട്ട് നമുക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നത്. താഴെയാണ് വെള്ളച്ചാട്ടമൊക്കെ. അപ്പോൾ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ കയറി അവിടുത്തെ പാസ് എടുത്താണ് നമ്മൾ താഴോട്ട് കടത്തി വിടുന്നത്. അപ്പോൾ മേളിൻ്റെ പാലത്തിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ദൃശ്യം ഇതാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ സൗണ്ട് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു നോയ്സ് കട്ടാക്കിയിട്ട് എക്സ്ട്രാ ഡബ് ചെയ്യുന്നത്. അവിടെ നമുക്ക് ഡബ് ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ സൗണ്ടാണ്. അപ്പോൾ ജേഷന്തയെ ഉള്ളിലോട്ട് പാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ തന്നെ കയറി പോവാണ്. അങ്ങനെ നമ്മളെ പാസ് എടുത്തു. ഒരാൾക്ക് 26 രൂപ വെച്ചാണ് പാസ് എടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മൾ താഴോട്ട് ഇനി പോവുകയാണ്. ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പം പാസ് എടുത്ത സമയത്ത് അവിടുന്ന് പറഞ്ഞ് വെള്ളത്തിലിറങ്ങാൻ ഒരു കണ്ണക്ഷനും പാടില്ല. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു ഇവിടെ. അതുകൊണ്ട് നമുക്ക് വെള്ളത്തിലിറങ്ങാൻ പാടില്ല. നമ്മുടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട് അങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗത്ത്, അവിടെ എല്ലാം ക്ലോസ് ചെയ്തേക്കുവാണ്. അപ്പം മേളിൽ നമുക്ക് കാണാനേ പറ്റത്തുള്ളൂ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ. ഇനി കുറച്ചുകൂടെ താഴെ ഇറങ്ങി ചെന്ന് നമുക്ക് ഇതിന്റെ ഏറ്റവും ഫ്രണ്ട് വശത്തേക്ക് ചെല്ലാൻ പറ്റും. ഇവിടെ വന്ന് സന്തോഷമായി, ശരിക്കും സന്തോഷമായി. കാരണം വെച്ചാൽ ഇത്രയും കിലോമീറ്റർ ഞങ്ങൾ സൈക്കിളിൽ, അത് സ്വന്തമായിട്ടുണ്ടാക്കിയ സൈക്കിളിൽ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണുവാന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് കാരണം വെച്ചാൽ ഇവിടെ വന്ന് ഇതൊക്കെ കാണാനും, പിന്നെ ഞാൻ എന്ത് ഈ പറയുന്നത് എനിക്കറിയത്തില്ല, വലിയൊരു സന്തോഷം ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ കാണാനും കേൾക്കുവാനും ഒക്കെ ഒരു ആ ഒരു സന്തോഷം. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇവിടെ വലിയതായിട്ട് കാണാൻ കാഴ്ചകളൊന്നും ഇല്ല, ഈ വെള്ളം ഒഴുകുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. ചിലർ ഓർക്കും ഇപ്പം ഞാൻ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് തന്നെ ഒത്തിരി പേര് ചോദിച്ചു ഈ മഴയത്ത് എത്തിന് ഈ സൈക്കിളിൽ പോകുന്നത് കാണാം, സൈക്കിൾ കാണുമ്പോൾ ചോദിക്കും കൊള്ളാം സൈക്കിൾ, പക്ഷേ പിന്നെ നിങ്ങൾ അങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കും നമ്മൾ പറഞ്ഞു നമ്മൾ ഇങ്ങനെ സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞവർ പറയും ഈ മഴയത്ത് ഈ സൈക്കിളിൽ പോകേണ്ട വല്ല ആവശ്യം നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നൂടെ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യണം, ഇതൊക്കെ കാണണം, ഇതൊക്കെ കണ്ട് സന്തോഷിക്കണം എന്നൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ കൊണ്ടാണ് നമ്മൾ ഈ മഴയൊന്നും കാര്യമാക്കാതെ ഞങ്ങൾ ഈ മഴയത്ത് തന്നെ ഇറങ്ങിയത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു എന്നാ പറയുക, ഈ ഒരു പ്രകൃതി ഭംഗി, ഇവിടെ മരങ്ങളും പച്ചപ്പും കൊണ്ടൊക്കെ നിറഞ്ഞ ഒരു പുതിയ ഒരു ഭംഗി ഇവിടെ. ഇവിടെ വന്ന് അല്പം നേരമൊക്കെ ഇരിക്കുന്ന കൊഞ്ച് പുതിയ ഒരു ഫീലാണ്. ഇപ്പം നമ്മൾ അരുവിക്കുഴി എത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങളെ ഒരുമാതിരി കാഴ്ചകളൊക്കെ കണ്ടു കാണുമായിരിക്കുമല്ലോ. പിന്നെ നമുക്ക് അതിന് പുറകോട്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. കൂടുതൽ രണ്ടു ദിവസമായിട്ടൊക്കെ ഭയങ്കര മഴയായതുകൊണ്ട് അവർ പറഞ്ഞ് ക്ലാസ് എടുത്തപ്പോഴേ പറഞ്ഞ് ആ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല, ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ആദ്യത്തെ ഒരു ട്രാവൽ വീഡിയോയാണിത്. അപ്പോൾ ഇത് എത്രമാത്രം ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇനി എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി നമ്മൾ ക്ഷമിക്കുക, അതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മളത് അടുത്ത തവണ അടുത്ത വീഡിയോയിലത് നമ്മൾ മാറ്റി നല്ല രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങളെ നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.